ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു വാരിയേഴ്സ് എൻ്റർടൈൻമെൻറ്റ്. വാര്യത്തെ ചില നേരം പോക്കോൾ. അപ്പോൾ ഇന്ന് നമ്മളൊരു കാർ റിവ്യൂ തന്നെയാണ് ചെയ്യണത്. ഏതാ വണ്ടി നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഇങ്ങനെ ഒരു വണ്ടി കൈ കിട്ടിയിട്ട് അതിൻ്റെ ഒരു ഇൻട്രോ പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഇൻട്രോയിലേക്ക് പോവാം. 1958 ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ ഉടമസ്ഥയിൽ ഇന്ത്യൻ മണ്ണുകളിലേക്ക് ഇറങ്ങി. വർഷങ്ങൾ കൊണ്ട് തന്നെ ഇന്ത്യൻ ജനതയുടെ മനസ്സിലവൻ വിപ്ലവം തീർത്തിരുന്നു. അതിനുശേഷം പൂർണ്ണമായും ഇന്ത്യയിൽ നിർമ്മിച്ച വാഹനം എന്ന പദവിയും ഇന്ത്യയിലേക്ക് എത്തിച്ചു. ഇന്ത്യൻ റോഡുകൾ ഇത്രയേറെ അറിയുന്ന വേറൊരു വാഹനവുമില്ല. 1984 മാരുതി 800ന്റെ വരവോടെ അവനൊന്ന് പതുങ്ങിയെങ്കിലും പതുങ്ങിയത് ഒളിക്കാനല്ലെന്ന മട്ടിൽ കുതിച്ചു ചാടി 2014 വരെ തൻ്റെ യാത്ര തുടങ്ങി. അതിനുശേഷം തൻ്റെ രാജകീയ പട്ടം അയച്ചു വെച്ച് പുതുതലമുറയ്ക്കായി തൻ്റെ സ്ഥാനമൊഴിഞ്ഞ് അവൻ്റെ ജൈത്രയാത്ര അവസാനിപ്പിക്കുകയായിരുന്നു. ദ വൺ ആൻഡ് ഓൺലി ഇന്ത്യൻ കിങ്, അംബാസഡർ. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്നത് ഒരു ഇസൂസു എഞ്ചിൻ വരുന്നത്, അതായത് 82 മോഡൽ ഇസൂസു 4 സിലിണ്ടർ എഞ്ചിൻ്റെ വണ്ടിയാണ്. അംബാസഡർ ഇറങ്ങിയ കാലം മുതൽ തന്നെ മെറ്റഡോർ എഞ്ചിനിലായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്രോൾ എഞ്ചിനായിരുന്നു. അതിനുശേഷം മറ്റൊരു എഞ്ചിനിലേക്ക് വന്നു, ഒരു BMC എഞ്ചിൻ. അതിൻ്റെ പ്രത്യേകത അത് ഡീസലായിരുന്നു. അതിനുശേഷം ഇപ്പോൾ പുതിയതായിട്ട് ഇറങ്ങണതും പിന്നെ നമ്മുടെ കയ്യിലുള്ള വണ്ടിയൊക്കെ ഇസൂസു എഞ്ചിനാണ്, അതായത് ഡീസൽ തന്നെയാണ്. അപ്പോൾ നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 cc വരുന്ന വണ്ടിയാണ്. 2000 cc വണ്ടിയും 130 Nm ടോർക്കും 75 PS പവറുമാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അംബാസഡറിനെ കുറിച്ച് കൂടുതലായിട്ട്, അതായത് മെയിനായിട്ട് പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ബോഡീൻ്റെ ഒരു കട്ടി പവർ തന്നെയാണ്. കാരണം ഇപ്പം ഇറങ്ങുന്ന വണ്ടികളൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് ചാരി നിന്നാൽ തന്നെ ഉള്ളിക്ക് ഞെളുങ്ങാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ അംബാസഡറിനെ കുറിച്ച് പറയുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊരു പേടി തന്നെയല്ല. നമുക്ക് വേണമെങ്കിൽ ഇതിൽ കയറി നിൽക്കുകയൊക്കെ ചെയ്യാം, എന്നാൽ പോലും ബോഡിക്ക് ഒരു കോട്ടവും തട്ടില്ല എന്നുള്ള പവർ തന്നെയാണ് ഇതിൻ്റെ ബോണറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഉള്ളത്. അംബാസഡറിന് ഈ ഒരു ക്ലാസിക് ലുക്ക് കൊടുക്കാൻ തന്നെ കാരണം ഈ ഒരു ബോണറ്റ് കട്ടിങ്ങും ഈ ഗ്രില്ലൊക്കെ തന്നെയാണ്. ഈ ഗ്രില്ലിനെ കുറിച്ച് പറയുമ്പോൾ ഇത് പൂർണ്ണമായിട്ടും അല്ലെങ്കിൽ ഫുള്ളും ക്രോമിൻ്റെ അംശമുള്ള ഒരു ഗ്രില്ല് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ലെൻസും, അതായത് ഈ ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് ക്ലിയർ ലെൻസ് ഹെഡ് ലാമ്പാണ്. അതിന് പുറത്തുകൂടെയുള്ള ഈ റൗണ്ട് ആയിട്ടുള്ള ക്രോമിൻ്റെ ഇൻസേർട്ടൊക്കെ തന്നെയാണ് അംബാസഡറിന് ഈ ക്ലാസിക് ലുക്ക് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ ബമ്പർ നോക്കുകയാണെങ്കിലും ഫുള്ളായിട്ടുള്ള ക്രോമിൻ്റെ ഇൻസൈറ്റ് കൊടുത്തിട്ടുള്ള ബമ്പർ തന്നെയാണ്. അതുപോലെ തന്നെ ഈ മോണോഗ്രാമൊക്കെ തന്നെ കാണാം. അതിൻ്റെ താഴെയായിട്ട് തന്നെയാണ് നമ്മുടെ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിൻ്റെ ഒരു ലോഗോ ഒക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ, വേറെ ഒന്നും പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും സൈഡിലോട്ട് പോകാം. അപ്പോൾ ഈ വണ്ടീൻ്റെ ഓരോ ഭാഗത്തെയും അതായത് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യങ്ങളായിട്ടൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും അടിപൊളിയായിട്ടുള്ള കാര്യം തന്നെ. അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയാനൊന്നും കിട്ടണില്ല. എന്നാൽ പോലും ഇവർ എത്ര വണ്ടികൾ ഇറക്കി കഴിഞ്ഞാലും ഇതേ ക്ലാസിക് ലുക്കിൽ തന്നെ ഇറക്കുന്നുണ്ട്. സൈഡിലായിട്ട് പറയുമ്പോൾ ഫസ്റ്റ് പറയുന്നത് ഗ്ലാസ്സാണ്. അപ്പോൾ ആദ്യം തന്നെ ഗ്ലാസ്സിലോട്ട് തുടങ്ങുകയാണ്. ഈ ഗ്ലാസ് ഒരിക്കലും അംബാസഡറിൻ്റെ അല്ല, അത് അഡീഷണലായിട്ട് ആഡ് ചെയ്താണ്. അംബാസഡറിന് ഗ്ലാസ് അധികം ഇറങ്ങിയ മോഡൽ വണ്ടിക്കൊന്നും റിയർ വ്യൂ മിറർ ഇല്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പിന്നെ പറയുന്നത് ഡോർ ഹാൻഡിൽസ് ഫുൾ ക്രോം തന്നെയാണ്. പിന്നെ ഇപ്പോൾ പറയാനുള്ളത് നോക്കുമ്പോൾ ടയറാണ്. ടയർ എന്ന് പറയുമ്പോൾ 15 ഇഞ്ച് വീലുകളാണ്, അതായത് അത്യാവശ്യം മറ്റുള്ള വണ്ടികളിലൊക്കെ നിന്ന് നല്ല വീതിയുള്ള ടയറുകളാണ്. അതുപോലെ ബ്രേക്കിനെ കുറിച്ച് പറയുമ്പോൾ ഇത് സിലിണ്ടർ ബ്രേക്കാണ് 4 ടയറിലും വരുന്നത്. അപ്പോൾ ഇത്തരം ക്ലാസിക് വണ്ടികളൊക്കെ നോക്കുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടുള്ള കാര്യം ഇതിൻ്റെ ഡോർ തുറക്കുമ്പോൾ അടയ്ക്കുമ്പോഴൊക്കെ ഉള്ളൊരു സൗണ്ട് തന്നെയാണ്. സൗണ്ട് വ്യത്യാസങ്ങളാണ്, അതായത് സൗണ്ട് കണ്ട ഒരു ക്ലാസിക് ഫീല് വരുത്തുന്ന ഒരു സൗണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ പുറകിലോട്ട് നോക്കുകയാണെങ്കിൽ മെയിനായിട്ട് കാര്യങ്ങളൊന്നും പറയാല്ലേ, പക്ഷെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഫുള്ളായിട്ടുള്ളൊരു ക്രോമി ഫിനിഷിൻ്റെ ഒരു മയം തന്നെയാണ്. പിന്നെ അംബാസഡറിൻ്റെ ബാക്ക് വശത്തോട്ട് പറയുകയാണെങ്കിൽ മെയിനായിട്ടും പറയേണ്ടത് ഡിക്കിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഡിക്കി ഓപ്പൺ ചെയ്തിട്ട് പറയാം. അപ്പോൾ ഇതിൻ്റെ ബൂട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഇത്രയും സ്പേസ് ഉള്ള ഒരു ബൂട്ട്, അതായത് ഒരു കാറിന് ഇത്രയും സ്പേസ് ഉള്ള ബൂട്ട് വേറെ ഒരു വണ്ടിക്കില്ല, അത് അംബാസഡറിന് സ്വന്തം തന്നെയാണ്. ഇനി ടൈൽ ലാബിനെ കുറിച്ച് പറയുമ്പോൾ ഇതും അംബാസഡറിന് തന്നെ അവകാശപ്പെടുന്നു, വേറൊരു വണ്ടിക്കും അങ്ങനെ ഇല്ലയെന്ന് തോന്നുന്നു. അപ്പോൾ ബാക്കിനെ കുറിച്ച്, അതായത് ഈ ഒരു വണ്ടി കൈ കിട്ടി പ്രത്യേകിച്ചൊന്നും പറയാൻ അങ്ങനെ തോന്നുന്നില്ല. അതുകൊണ്ടാണ് എന്തായാലും നമുക്കിനി ഉള്ളിലേക്ക് പോവാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ആദ്യം പറയേണ്ട കാര്യം സീറ്റിനെ കുറിച്ചാണെന്ന് തോന്നി. അതായത് നല്ല തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുമാത്രമല്ല പഴയ ആദ്യം ഇറങ്ങിയ വണ്ടികൾക്കൊക്കെ ഫ്രണ്ടിലും ബെഞ്ച് സീറ്റാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഇത് ബക്കറ്റ് സീറ്റ് ആക്കിയിട്ടുണ്ട്, എന്നാൽ പോലും ആ സീറ്റിൻ്റെ കംഫർട്ട്നെസ് ഒന്നും ഒരിക്കലും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫ്രണ്ടിൽ പറഞ്ഞ തരത്തിലുള്ള കട്ടിയോ അല്ലെങ്കിൽ ക്വാളിറ്റിയോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അതുമാതിരി കോർണറൊക്കെ നോക്കുകയാണെങ്കിൽ ഷേപ്പ് ചെയ്തിട്ടോ അതേപോലെ ഷാർപ്പായിട്ടുള്ള കോർണർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിലിപ്പോൾ പിന്നെ പുതിയ മോഡൽ വണ്ടിയായിട്ട് തന്നെ ഇതിൽ സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്, അതുപോലെ AC കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഏകദേശം ഇത്രയൊക്കെ കാര്യം പറയുള്ളൂ. ഇനി നമുക്ക് എന്തായാലും ബാക്കിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ പുറകുവശത്തോട്ട് നോക്കുകയാണെങ്കിൽ പറയാനുള്ളത് സീറ്റിനെ കുറിച്ചിട്ട് തന്നെയാണ് മെയിനായിട്ട്.
ഫ്രണ്ടിൽ പറഞ്ഞതിനേക്കാളും കൂടുതലായിട്ട് കംഫർട്ടായിട്ട് ഇരിക്കാം. അംബാസഡറിൽ യാത്ര ചെയ്യണവരൊക്കെ ബാക്കിൽ ഇരിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. കാരണം അത്രയും വിശാലമായിട്ടുള്ളൊരു ഇരിപ്പിടം തന്നെയാണ്. പിന്നെ ഇപ്പോഴത്തെ പുതിയ മോഡൽ വണ്ടികളിൽ നമ്മൾ അനുഭവപ്പെടുന്ന പ്രശ്നം, അതായത് ലെഗ് സ്പേസും ഹെഡ് റൂമും കാര്യങ്ങളൊക്കെ പഴയ വണ്ടിയിൽ തന്നെ അവർ പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഈ റീഡിംഗ് ലൈറ്റിനെ കുറിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അതായത് പുതിയത് ഇറങ്ങിയ വണ്ടികളിൽ തന്നെ ഈ പ്രശ്നം, അതായത് ഫ്രണ്ടിലാണ് ഈ ലൈറ്റൊക്കെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു കാര്യം അവർ പണ്ട് തന്നെ പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ റീഡിംഗ് ലൈറ്റിലൊക്കെ സെൻട്രലായിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതായത് രണ്ട് ഫ്രണ്ടിലും ബാക്കിലും സുഖമായിട്ട് തന്നെ നമുക്ക് കാണാനൊക്കെ പറ്റുന്ന രീതിയിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വണ്ടി നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടിയതുകൊണ്ട് തന്നെ ഫുള്ളായിട്ടുള്ളൊരു റിവ്യൂ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതിൽ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളും പിന്നീട് ഇറങ്ങിയ അംബാസഡറും തമ്മിലുള്ളൊരു ചെറിയ കമ്പാരിസൺ കൂടി ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ അതിന് തന്നെ ഫസ്റ്റ് പറയുമ്പോൾ ഹെഡ് ലാമ്പിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യം ഇറങ്ങിയത് നോർമലായിട്ടുള്ള ഹെഡ് ലാമ്പ് തന്നെയായിരുന്നു. അതിനുശേഷം 2000-നൊക്കെ ശേഷം ആകുമ്പോഴേക്കും ഹെഡ് ലാമ്പ് ക്ലിയർ ലെൻസ് ഹെഡ് ലാമ്പുകളാക്കി മാറ്റിയിരുന്നു. അതിനുശേഷം പിന്നെ ഗ്രില്ലിനെ കുറിച്ച് നോക്കുമ്പോൾ ഗ്രില്ല് ആദ്യമൊക്കെ ഫുള്ളി ക്രോമിയം ഫിനിഷുള്ള ഗ്രില്ല് തന്നെയായിരുന്നു. പിന്നീട് ഇറങ്ങിയതിൽ ചെറിയ ചെറിയ അതായത് ബോഡി കളറിങ്ങൊക്കെ കൊടുത്തിട്ടുള്ള ചെറിയ ഗ്രില്ല്, ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് ഗ്രില്ലിൽ കൊണ്ടുവന്നിരുന്നത്. സൈഡിൽ നോക്കുമ്പോൾ അതായത് റിയർ വ്യൂ മിറേഴ്സിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആദ്യമൊന്നും അംബാസഡർ ഇറങ്ങിയ ടൈമിൽ റിയർ വ്യൂ മിറേഴ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാകുമ്പോഴേക്കും ആ പ്രശ്നം അവർ പരിഹരിച്ചിരുന്നു. പിന്നെ ടയറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ 15 ഇഞ്ച് ടയർ തന്നെയായിരുന്നു, പക്ഷേ പഴയതിനേക്കാളും കുറച്ചും കൂടിയും വീതി കുറഞ്ഞ ടയറായിരുന്നു പുതിയതാകുമ്പോഴേക്കും ഇറങ്ങിയിരുന്നത്. പിന്നെ അംബാസഡറിനെ കുറിച്ച് മെയിനായിട്ട് പറയേണ്ടതെന്ന് പറയുമ്പോൾ അതിൻ്റെ സസ്പെൻഷൻ്റെ കാര്യം തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ ഉള്ളിൽ ഡാഷ്ബോർഡിൽ എന്തെങ്കിലും ക്ലാസ്സിലോ അങ്ങനെ എന്തിലെങ്കിലുമൊക്കെ കുറച്ച് വെള്ളം എടുത്തു വെക്കുകയാണെങ്കിൽ സാധാ റോഡിലൂടെ തന്നെ ആ വെള്ളം അതിൽ നിന്ന് മറിഞ്ഞു പോവില്ല എന്നാണ് പറയുക. അത്രയും നല്ലൊരു സസ്പെൻഷൻ തന്നെയാണ്. ശേഷം നമ്മൾ ഇൻറ്റീരിയറിലോട്ട് നോക്കുകയാണെങ്കിൽ അതായത് പുറത്തേക്കാളും കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇൻറ്റീരിയറിൽ തന്നെയാണ് പുതുതായപ്പോഴേക്കും. അതിൽ ആദ്യം തന്നെ സീറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ വണ്ടികളിൽ ഫ്രണ്ടിലും ബാക്കിലും ബെഞ്ച് സീറ്റുകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ പുതുതായപ്പോഴേക്കും ഫ്രണ്ടിൽ ബക്കറ്റ് സീറ്റും ബാക്കിൽ പഴയ പോലെ തന്നെ ബെഞ്ച് സീറ്റും ആയിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഗിയറിൻ്റെ കാര്യത്തിലാണ് പിന്നെ മാറ്റം വരുത്തിയത്. അതായത് ഗിയർ ആദ്യം ഇറങ്ങിയതൊക്കെ സർഫസ് ഗിയർ ആയിരുന്നു. പിന്നീട് പുതിയതായപ്പോഴേക്കും അത് പ്ലാറ്റ്ഫോം ഗിയേഴ്സായി മാറിയിട്ടുണ്ട്. പിന്നെ കൂടുതൽ പറയുകയാണെങ്കിൽ നമ്മൾ ആധുനിക അതായത് പുതിയ വണ്ടികളിലൊക്കെ ഉള്ള കുറേ കാര്യം AC, സെൻട്രൽ ലോക്ക് സിസ്റ്റം ഒക്കെ പുതുതായി ഇറങ്ങിയ അംബാസഡറിൽ കൊണ്ടുവന്നിരുന്നു. പഴയതിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ ഇനി എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.